ഗൈസ്, വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള ഹെൽത്ത് ഈറ്റിംഗ് ഡേ 3 ആണ്. നമ്മൾ എപ്പോഴും ഒരു വാം വാട്ടറിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് മാത്രം ആഡ് ചെയ്തിട്ടുള്ള ഒരു ഓവർനൈറ്റ് ഓട്സ് ആണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് എടുത്തേക്കുന്നത്. നിങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് ആഡ് ചെയ്താൽ അത് സൂപ്പർ ആയിരിക്കും കേട്ടോ. പിന്നെ ഒരു പ്രോട്ടീൻ ഷേക്ക് ആണ് മിഡ് മീലായിട്ട് എടുത്തേക്കുന്നത്. ലഞ്ചിന് കുറച്ച് ചോറും കൂടുതൽ കറികളുമാണ് എടുത്തേക്കുന്നത്. വൈകുന്നേരങ്ങളിൽ ചില ദിവസങ്ങളിൽ ഞാൻ വിത്തൗട്ട് ചായ കുടിക്കാറുണ്ട് കേട്ടോ. ഇന്ന് പക്ഷേ 2 ബോയിൽഡ് എഗ് ആണ് എടുത്തത്. പിന്നെ രാത്രി ഇന്ന് ഹെവി മീലായിരുന്നു കേട്ടോ. നമ്മുടെ കൊക്കോ പൗഡറും ഡ്രാഗൺ ഫ്രൂട്ടും ഓട്സും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഒരു അടിപൊളി റെസിപ്പി ആയിരുന്നു. റെസിപ്പി വേണമെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഫുഡ് വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.